അടികളുണ്ട്, കളിയുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഫോണൊന്നും വലിയ കളിക്കാക്കില്ലല്ലോ, കണ്ടിട്ടുണ്ടോ പറയണം. അതിൽ ചെന്ന് വിട്ടുവരും കണ്ടവരോട് അപ്പൊ ചില ആള് ഞാൻ വരുന്നുണ്ട്. പിന്നെ അവൻ ഉച്ചക്ക് 2 മണിക്ക് പോയാലുണ്ടാവും വീട്ടിൽ പോയോ ചോറ് കഴിച്ചിട്ടില്ല. ചോറ് കഴിച്ചിട്ടാണ് അത് ആ പറച്ചിലെല്ലാം അറിയാം. അപ്പൊ അവനെ കുറച്ച് വെയിറ്റ് ചെയ്ത് അവൻ നല്ലോണം കളിക്കുമായിരിക്കും, ഫോളോ ചെയ്യും. അവനെ ഇല്ലാണ്ട് പോയാലും നടക്കില്ല, മാച്ച് തോറ്റും. അപ്പൊ എന്തൊക്കെ ശാപിച്ചിട്ട് അവിടെ നിന്ന് അപ്പൊ പിന്നെ കുറെ ആളോട് നിങ്ങൾ കുറച്ച് പേര് അവിടെ എത്തിക്കും. സൈക്കിളില് ബാറ്റും കൊണ്ടുവരും. തന്നെയാണ് ഇത് കളി, ആൾക്കാരെ ഒപ്പിക്കലും പിടിക്കലും കളിക്കലും. ഞാൻ തന്നെ നമ്മുടെ കളി വേറെ സെറ്റപ്പ് ആയിരുന്നു. മുടുക്കിലാണ് കളി. മുടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ റോഡല്ല, ഗ്രൗണ്ട് ഒന്നല്ല, ചെറിയൊരു ഇടവഴിയാണ്. ഇടവഴിയിലാണ് ഇപ്പോൾ കളിക്കുന്നത്. കാരണം ഗ്രൗണ്ട് ഞങ്ങളവിടെ കളിക്കുകയാണെങ്കിൽ കുറച്ച് നല്ല ദൂരെ പോകണം. അപ്പോൾ നല്ല ദൂരെ പോകണപ്പോൾ അവിടെ പോയി കളിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഇടവഴിയിൽ മുടുക്കുന്നത്, അതായത് കാറ് ലോറി വരെ കഷ്ടിച്ച് കയറും. അങ്ങനത്തെ ഒരു റോഡാണ്. അധികം ട്രാഫിക് അങ്ങനെ നിൽക്കും. അപ്പോൾ ഞങ്ങളവിടെ കളിക്കും. അപ്പോൾ 6 മാത്രമേ ഉള്ളൂ. 6 എല്ലാം സ്ട്രെയിറ്റ് അടിക്കണം. അപ്പുറത്ത് വീടാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയാൽ ഔട്ടാണ്. പൊന്തിപ്പോയാൽ അതായത് അത് അടിക്കണത് 6 അടിക്കാൻ അടിക്കാം. 6 അടിക്കാൻ ഒറ്റ കണ്ടീഷനും സ്ട്രെയിറ്റ് അടിക്കണം. റൈറ്റ് സൈഡ് അങ്ങോട്ട് അടിച്ചാൽ അപ്പുറത്ത് വീടുണ്ട്, റൈറ്റും ലെഫ്റ്റും വീടുണ്ട്. നമ്മള് ഗ്രൗണ്ടിലൊക്കെ അത്യാവശ്യം ക്രിക്കറ്റ് കളിക്കും, ബോളൊക്കെ ചെയ്യും, ബോളിംഗ് ചെയ്യും. ഞാൻ ബാറ്റ് ബോളിംഗ് പിന്നെ ചെയ്യും. പക്ഷേ ബോളിംഗ് എല്ലാത്തിനും ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ബാറ്റ് ചെയ്യും, ആവശ്യമുള്ള ചെയ്യും, അങ്ങനെയല്ലോ. ടീമിനോട് പോകുമ്പോൾ നമ്മൾ ബോൾ ചെയ്യും. വേറെ ടീമിനോട് കളിച്ച് അങ്ങനെ ബോളും ചെയ്യില്ല, ആവശ്യമില്ല. പക്ഷെ ബാറ്റ് നല്ലോണം ചെയ്യുന്നത് എല്ലാം തന്നെ ഓപ്പണിങ് വണ്ടോട് ഞാൻ. പക്ഷെ എന്നെ എല്ലാവരും വീട്ടിൽ നിന്ന് കളിക്കാൻ കൂട്ടിക്കൊണ്ടുവരും. പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് വീട്ടൂല. രാവിലെ പൊരി വെയിലത്ത് കളിക്കാൻ പോയിട്ട് കൂടി വീട്ടൂല. പൂച്ച പോലെ കറക്കൂന്നൊക്കെ പറഞ്ഞ് ഉമ്മ കാണാണ്ട് പോകും. അപ്പൊ ചിലപ്പോ ഉമ്മ അറിഞ്ഞിട്ട് ഉമ്മ ഉണ്ടാവും വടിയെടുത്ത് ആ സ്ഥലത്ത്. അപ്പൊ ഞാൻ കളി ബാധിക്കുന്ന ഓട് കൂട്ടിലേക്ക് കള്ള ഔട്ട് കൊടുത്ത ഔട്ട് വിളിച്ച് ഔട്ട് കൊടുക്കൂല. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ അവിടെ പിന്നെ ഒരു ചെറിയൊരു കളി ഉണ്ട് എന്നുള്ളത്. ഈ ശ്രീലങ്കാര് ഒരു കളിക്കുമ്പോ ചെറിയ സംഗതി അവിടെ ബോട്ടിലൊക്കെ ഉണ്ട്. ഇവര് വെറുതെ കച്ചുണ്ടാക്കുക. ഞാൻ വീഡിയോ ഞാൻ കാണിച്ചുതരാം. ചെറിയ ഔട്ടല്ല വലുതായി കഴിഞ്ഞൊരു മാനേഴ്സ് ഇല്ല. ഈ ചെറിയ കുട്ടികളെ പോലെ ഔട്ടല്ല അതല്ല കളിക്കാൻ രാവിലെ കളിക്കാൻ പോലെ ഇല്ല. ഞാന് സൺഡേ ചെറുപ്പത്തിലാ കുപ്പിയെല്ലായിട്ട് എന്റെ മുന്നേ ഞാൻ രാവിലെ നോമ്പിന് കളിക്കാൻ പോകും, നോമ്പ് പിടിച്ച് കളിക്കാൻ പോകും. എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ടീമുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടാവല്ലോ,